അപ്പയ്ക്ക് മോൻ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജ്. അയ്യോ എനിക്ക് വാ കേക്കട്ടി തന്നെ മുട്ട പൊന്നോട് കൊറേ കൊല്ലായിട്ട് ആണല്ലോ ജീവിക്കണ, എന്നെ പറ്റിട്ട് എന്താണ് നിന്റെ അഭിപ്രായം? നീ അപ്പനോട് അപ്പനായിട്ട് എന്താണ് ഇതേപോലെ പൊന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്? അപ്പനെ പറ്റിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചെറിയൊരു അപ്പൊ സ്കൂള് വിട്ട് ഇന്നലെ വൈകുന്നേരം 12 മണിക്ക് തന്നെ വിഷയൊക്കെ ചെയ്തു. പിന്നെ ഒരുപാട് താങ്ക്സ്, നമ്മളത് നോക്കിയിട്ടില്ല, ഫുള്ള് കൊറേ തിരക്കായിരുന്നു. പിന്നെ എന്താ വെച്ചാ ഇന്നലെ പുലിക്കളിക്ക് ആയതുകൊണ്ട് തന്നെ കടകള് സൺഡേ കൂടി ആണല്ലോ, ഷോപ്പൊക്കെ അടച്ചു വരുത്തായിരുന്നു. അതല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ കേക്ക് മേടിച്ച് 12 മണിക്ക് നമ്മള് കട്ട് ചെയ്യാറുണ്ട്, അപ്പൊ അതൊന്നും നടന്നില്ല. ഇന്ന് പിന്നെ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ എല്ലാം അപ്പസ് വന്നതിന് ശേഷം സ്കൂൾ വിട്ട് വരുമ്പോഴാണ് മേടിച്ചു കൊടുക്കുന്നത്. സാധാരണ ഒരു ചെറിയ ഒരു കേക്ക് കട്ട് ചെയ്ത് പായസം വെച്ചു, പായസം വെച്ചു, വാലാ വെച്ചു വെച്ചു വെച്ചു, അത്ര തന്നെ. അതൊരു കുഞ്ഞു അപ്പൊ നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് സന്തോഷമുള്ള ഒരു കാര്യല്ലേ, അപ്പൊ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഇപ്പൊ എത്ര കാലം ആൾക്കാരോട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ കൊറേ പേര് കാണാ, നിങ്ങൾക്ക് എന്താ നോട്ടിഫിക്കേഷൻ വരാണ്ടാണോ എന്താ സംഭവം നമുക്ക് അറിയില്ല. നോട്ടിഫിക്കേഷൻ വരുന്നില്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് അപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ബെൽബട്ടൺ അടിക്കാത്തവരുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സപ്പോർട്ടും കുറയും തോറും, അല്ലെങ്കിൽ നിങ്ങള് നിങ്ങളെ തളരും തോറും ഞങ്ങൾ അതിലേറെ തളർന്നുകൊണ്ടിരിക്കുന്നു. സാധനം ഉണ്ട് ആ കാട്ടി കൊടുക്കുന്നു വേറൊരാൾക്ക് ആള് ആളുടെ സ്കൂട്ടർ കൊണ്ട് നിക്കണത് എപ്പോഴും ചെറുതില്ലെങ്കിൽ ഒരു സ്കൂട്ടർ മേടിച്ചു കൊടുത്തത്, സ്കൂട്ടർ സൈക്കിൾ സൈക്കിൾ സ്കൂട്ടർ സൈക്കിൾ അവന്റെ സ്കൂട്ടർ ആണല്ലേ, അവനിപ്പോ അതാണ് സ്കൂട്ടർ സ്കൂട്ടർ അല്ലേ. അപ്പൊ കേക്ക് അവിടെ അപ്പൊ നീ ഓപ്പൺ ചെയ്തോട്ടെ, അപ്പൊ കണ്ടതാ അതാണ് ഫ്രണ്ട് വശം തുറന്നു തരാം. ഇഷ്ടിക വീണ്ടെടുക്കുന്നുണ്ടെങ്കിൽ അതില് വായി എഴുതിക്കുന്നത് നിങ്ങൾക്ക് കാണാണ്ടല്ലേ, അത് കാണാണ്ടിരിക്കാൻ നല്ലത്. ആ പറഞ്ഞാടായാലും എന്താ ചെയ്യുന്നത്? ടു ദ മാൻ ഹു ഗേവ് മീ ലൈക്ക് ദീസ് ബർത്ത്ഡേ വിഷസ് ആർ To the man who gave me life, these birthday wishes are dear from my heart. They grew even stronger year upon year. Happy birthday, father, from son. ഇംഗ്ലീഷ് ഇതിന്റെ പുറകിലുള്ളത് ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതെന്താണ് കാണില്ലത്? ഇങ്ങനെ കൊണ്ടിട്ട് കാണണ്ടോ? അതിലൊരു കാര്യം എഴുതിയിട്ടുണ്ട്, അപ്പയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സർപ്രൈസ് ആണ് എന്റെ ഫോണിൽ. അത് കാരണമുണ്ട്, രണ്ടാളുള്ള ഇന്നർവേർ ഒരേ കളറാണ് എടുത്തുകൊണ്ടിരാണ്, അപ്പൊ അത് കാരണം തെറ്റും. അപ്പൊ എനിക്ക് തെറ്റും, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കള്ളി തെറ്റിയെടുത്തേക്കും.
ഉപ്പ അതിലേ ഇരിക്കാം. അതായത് ശരി, ഇനിയും ഗ്രീൻ കളർ കളറെങ്കിലും ചേഞ്ച് ചെയ്ത് പേടിക്കാം. അങ്ങനെ പറഞ്ഞൊരു മെസ്സേജ് ഇങ്ങനെ ഉണ്ടാക്കിട്ട് അപ്പക്ക് മോൻ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജ്. കണ്ടിണ്ടാവും അമ്മൂസ അവരൊക്കെ സോങ് ഒക്കെ ഉണ്ടാക്കിട്ടായിരുന്നു ക്ലെയിം കാരണം നമ്മളത് സ്റ്റോറീസിൽ ഇട്ടുണ്ട്. പിന്നെ ഷിബിന നമ്മുടെ ഫാൻഗേള് ഇട്ടുണ്ട്. ആദിക്കൊന്നും താല്പര്യമില്ല, ആളുടെ പണികൾ ആള് ചെയ്തോണ്ടിരിക്കുന്നത് കാണിച്ചു കൊടുക്കണ്ടല്ലേ. ഞങ്ങള് നാലാളാണ്, ഈ നാല് ചോക്ലേറ്റ്സ് കണ്ടോ അടുക്കുള്ള നല്ല മണം. ഞങ്ങള് പിള്ളേരുടെ ബർത്ത്ഡേ കേക്ക് ആട്ടോ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് മറ്റേ ബാനറും കാര്യങ്ങളൊക്കെ ബലൂണൊക്കെ ചെയ്യാറല്ലോ. ഞങ്ങളൊക്കെ വൈകുന്നേരമൊക്കെ എനിപ്പിച്ചിട്ടുള്ള കട്ടിംഗ് ആണ്. അപ്പൊ ഇന്നലെ സൺഡേ ആയതുകൊണ്ടൊന്നും ഒരു ഷോപ്പും തുറന്നിട്ടില്ല. പുലിക്കടിയും അതൊക്കെ ആയതുകൊണ്ട് ചിമ്പു വന്നിട്ട് കേക്ക് അടിയാൻ ചിമ്പു കേക്ക് പായസം വെച്ചിട്ട് ചിമ്പു വരും. ആദ്യം നീ വരുന്നില്ലേ, അപ്പഴ ഭർത്തലേക്ക് വരുന്നില്ലേ, കള്ള് കുടിച്ച് പോലെ കിടക്കുന്നുണ്ടല്ലോ അവിടെ, കള്ള് കുടിച്ച് പോലെ കിടക്കുന്നുണ്ടല്ലോ. ബായാ അഞ്ചു വാ കേക്ക് അടിയന്റെ മുട്ട അത് കാരണം. വരുന്നില്ലേ കേക്കട്ടിയാ ഇങ്ങനെ അപ്പയുടെ കേക്ക് കട്ടിങ് അപ്പയുടെ കേക്ക് കട്ട് അപ്പയുടെ കേക്ക് കട്ട് സോറി ഗൈസ്, അത് മിസ്സായി പോയി. കാരണം ഞാൻ ആവിന്റെ അത് എന്തിനുണ്ടായിരുന്നു, ഞാൻ കേക്കാ ഞാൻ നിങ്ങളെ നോക്കിയിരുന്നു. എന്നിട്ട് ചിമ്പു അപ്പൊക്ക് കൊടുത്തതിനിടയില് ബീന്റെ പ്രശ്നം എനിക്കുണ്ട്. ബി ഐ വിച്ചു കവി ഐ ഇവിടെ വിളിക്കുന്നുണ്ട. തരാടാ തരാം, ഒരാൾക്ക് വേണമെന്നുണ്ട്. അപ്പൊക്ക് ഞാൻ കൊടുത്ത രീതി പോലെ ഞാൻ ആകെ നോക്കി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. ആദ്യം അങ്ങനെയാണ് ആദ്യം അവന്റെ ബർത്ത്ഡേ അന്ന് തന്നെ ആ വൈകുന്നേരം
അമല്ലീയത്തിന്റെ പടവും അപ്പോഴെ ക്ലോസപ്പ് അപ്പൊ നമ്മടെ താടിന്റെ ബർത്ത്ഡേയാണ് എല്ലാരും വിഷ് ചെയ്യാ. എനിക്ക് രണ്ടു ചോദിക്കാണ്ട് പ്രാർത്ഥിക്ക എല്ലാവരും അംഗീകരിക്കാടിലേക്ക് എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ നിങ്ങളോട് ചോദിക്കണേ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. അപ്പൊ നിങ്ങള് കാണുന്ന ചെറിയ പ്രശ്നമില്ലേ, അതൊരു വലിയ പ്രശ്നമായിരുന്നു. ഞങ്ങൾക്ക് ചിമ്പുവിനെ കിട്ടിയത് എന്റെ ബർത്ത്ഡേക്ക് തന്നെയായിരുന്നു. പൊന്നോട് കൊറേ കൊല്ലായിട്ട് ആണല്ലോ ജീവിക്കണം, എന്നെ പറ്റിട്ട് എന്താണെന്ന് എന്റെ അഭിപ്രായം. ആ അത് മാത്രം പോലെ അതൊന്നും കുഴപ്പമില്ലേ. ഇപ്പൊ പുതിയത് വന്നിട്ടുള്ള ആൾക്കാർ ആ വീഡിയോ കാണണമെന്നില്ലേ, പുതിയത് വന്നിട്ടുള്ള ആൾക്കാർ കുറച്ച് തരാം. പക്ഷെ താഴെ ചിമ്പു നിനക്ക് തരാം, ആ കറക്റ്റ് എത്തിച്ചു കൊടുത്തിട്ട് പറയണി വന്നേ ചെയ്തുകൊടുക്കാറുണ്ട്. പിന്നെ എന്താ പറയാ, ചില കാര്യങ്ങളിലൊക്കെ ഇപ്പൊ നമ്മള് അതല്ല, ചില ഹസ്ബൻഡൊക്കെ അങ്ങനെയായിരിക്കും. നമ്മള് ഒരു കാര്യം പറഞ്ഞ വഴിക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നമ്മൾ ഒരുപാട് തവണ ഓർമ്മപ്പെടുത്തുകയും പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അവർ അത് ചെയ്യുക. അങ്ങനത്തെ ഒരു ഇതുണ്ട്, അതല്ലാതൊക്കെ ഓക്കെയാണ്. എന്തോ കെയറിംഗ് ആണ്, നല്ല രീതിയിലൊക്കെ നമ്മളെ നോക്കണം, നല്ലൊരു ഫ്യൂച്ചർ എല്ലാവർക്കും ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ്. അതിനുവേണ്ടി പ്രയത്നിക്കുന്ന, ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ ചെറിയ അതല്ല പിന്നെ അർത്ഥമല്ല കെയറിംഗ് ഒക്കെ, പക്ഷെ ഒരു വട്ടം പറഞ്ഞ എല്ലാ ഹസ്ബൻഡും ചെയ്യാതെ എല്ലാ ഹസ്ബൻഡും ചെയ്യില്ലാതെ വെച്ചെന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ രണ്ടാളും പെണ്ണ് അടക്കണേ കുത്തി കുത്തി പറഞ്ഞു കാര്യം തോർത്തുകൂടെ അത് വീണ്ടും അവിടെ കൊണ്ടുവരാൻ വേണ്ടി പെണ്ണ് രണ്ടു വട്ടം പറഞ്ഞു ഞങ്ങൾ ചെയ്യാറുള്ളൂ. എല്ലാ ഭർത്താക്കന്മാരും നിങ്ങളും കേൾക്കണം അതിന്റെ ആദ്യം തന്നെ, പല ഭർത്താക്കന്മാരും അങ്ങനെ തന്നെയായിരിക്കുന്നു. ഒരു തവണ പറഞ്ഞാൽ പോയി അനുസരിക്കും, അത് അതേപോലെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അധികം നമ്മൾ ഒരുപാട് തവണ ഓർമ്മപ്പെടുത്താനും ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ഒരു ചെറിയ, അതായത് എന്തെങ്കിലും കാര്യം, ഇപ്പൊ എന്താ പറയാ, ഗ്യാസ് സ്റ്റൗ ഒരു ചെറിയൊരു ബർണറിൽ ഒരു തീ കുറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് നോക്കിയോട്ടെ, അതിന് നമ്മള് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ തവണ പറഞ്ഞാലും ചിലപ്പോ ചെയ്തിട്ടില്ലേ. ഒരുപാട് തവണ നമ്മൾ ചെയ്യുന്നവർ പറയാം അപ്പോഴായിരുന്നു ചെയ്യാം. അങ്ങനത്തെ കാര്യം ഞാൻ അങ്ങനെ പറഞ്ഞേ. അപ്പനോട് അപ്പനായിട്ട് ഇതേപോലെ പൊന്നു പറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത് അപ്പനെ പറ്റിട്ട് ഓക്കെ അപ്പ അയ്യോ അപ്പ ബാക്കിയുള്ള അപ്പമാരെ പോലെ അല്ല, റൂഡോ സ്ട്രിക്റ്റ് അങ്ങനല്ല. അപ്പ സാധാരണ യങ് ആയതുകൊണ്ട് അതേപോലെ യങ് മനോ മനോ മനോ
മനോഗതി ഉള്ള ഒരു മനോഭാവമുള്ള ഒരു അമ്മയാണ്. സ്ട്രിക്റ്റല്ല ഞാൻ, ഞാനിപ്പോ ഒരു കുഞ്ഞു കുറുമ്പ് ചെയ്യാച്ചാ അത് മറ്റേ ഇത് ഫിലിപ്പ് എന്ന മങ്ങിമല്ല പറയില്ലേ റൈനു, ഈയൊരു തെറ്റ് ചെയ്യാച്ചാ അച്ഛൻ സ്നേഹത്തോടെ റൈനു അത് ചെയ്ത് തെറ്റാണ്. അതുപോലത്തെ ഒരു അപ്പയാണ്. പിന്നെ ക്യൂട്ടപ്പ സീറ്റപ്പ ചൂട്ടപ്പയാ നമ്മടെ അല കാര്യങ്ങള് എന്ത് ചെയ്തില്ലെങ്കിലും പിന്നെ സംസാരിക്കുന്നത് അപ്പോടാ കറക്റ്റാധികം ഈ വീട്ടില് സംസാരിക്കുന്ന ആള്. കാരണം പൊന്നിനോട് ഞാൻ പറഞ്ഞ ടോപ്പിനോട് പറയാച്ചാ പിന്നെ ആഴ്ച രണ്ട് ഹും മാത്രം ഉണ്ടാവുള്ളൂ, പിന്നെ ഹും ഉണ്ടാവില്ല. ചപ്പോട് അറിയില്ല അന്താരാഷ്ട്ര ബഹിരാകാശ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പോലെ ഇവര് രണ്ടുപേരും സംസാരിക്കാൻ ഇരുന്ന് സംസാരിക്കും. ഞാൻ മെയിൻ എക്സാമ്പിൾ സോറി മെയിൻ എക്സാമ്പിൾ ഉണ്ട്. ഞാൻ നമ്മുടെ തൃശ്ശൂരില് എന്റെ സ്കൂളിലോട് ആദ്യം സ്കൂളിലേക്ക് കൊണ്ടാക്കുന്ന സമയത്ത് ഞാനപ്പം മണന്തല്ല മുറുകിലേ ഉണ്ട്. അപ്പൊ അത് കണ്ടപ്പോ തന്നെ ഞാനപ്പം സ്കൂളെത്തണം വരെ ആ നായക്ക റോഡിന്റെ അവിടെ ഒരു ഓറഞ്ചിലെ മുറുകിലേ ഉണ്ട്. അപ്പൊ അതിനെ കുറിച്ച് ഞാൻ എന്റെ സംസാരിച്ചു ഒമ്പപ്പെടാൻ വേണ്ടി ചെറിയൊരു വണ്ടി മറ്റേ ഇത് കാത്തരുമ്പോളൂ ഹൈഡ്രോളിക് ആ ആ സംഭവങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് എടുത്തത് പൊന്നെ പിക്ക് ചെയ്ത. അതേ സമയത്ത് തന്നെ ഈ ലളിത കലാകാരനോട് ഒരു ടൊയോട്ടോ സുപ്രീം ഒരു നിസാൻ GTR ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോ ഞാൻ ആയിരുന്നു പറയുന്നുണ്ട് പൊന്നു അക്ഷരം ഉണ്ടല്ലേ നല്ല വണ്ടി എന്ന് പോലും പറയണില്ലേ. ാണ് ഞാൻ അപ്പോഴും അപ്പയ്ക്ക് ഉറക്കുള്ള കാര്യങ്ങളെ പൊന്നു അതുമായി ബന്ധപ്പെട്ടവർ സംസാരിക്കാൻ നല്ലതല്ലേ. ഞാൻ മുന്നോട്ട് പക്ഷെ അതിന് പകരം അത് പേളിമായുടെ ഷോയൊന്നുമില്ല ആദ്യം സൈക്കിളിന്ന് കളി പഠിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ എന്നെ പറ്റിട്ട് നിങ്ങളൊക്കെ മനസ്സിലായി കരുതുന്നു. ബിച്ചുവിനിപ്പൊ ഞാനൊരു ടീഷർട്ടൊക്കെ കൊടുക്കാന്ന് വെച്ചതായിരുന്നു. പക്ഷെ ബിച്ചു ഓണത്തിനൊക്കെ കൊറേ ഡ്രസ് കിട്ടിയ കാരണം അവനത് വേണ്ടാന്ന് വെച്ചു അല്ലേ. എന്നിട്ട് ആ ബിച്ചുവിന്റെ ബർത്ത്ഡേ ദിവസം ആദിസിനാണ് കിട്ടിയത്. അപ്പൊ എന്താ പറയാ ഒരു കുഞ്ഞൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ. ഞങ്ങൾ സത്യം പറഞ്ഞ ഓണത്തിന്റെ നമ്മുടെ മറ്റേ ഒത്രാടത്തിന്റെ വീഡിയോ പോയതിന് ശേഷം ഞങ്ങൾ കിളി പോയിട്ട് ഇരിക്കുന്നത് അല്ലെ. പുലിക്കളി ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഞങ്ങൾ പുലിക്കളിക്കൊക്കെ പോയി എടുക്കണമെന്നൊക്കെ ഡല്ലായി പോയി. ആ ഉത്രാടത്തിന്റെ നല്ലൊരു വീഡിയോ ആയിരുന്നു. അത് പോയോടുകൂടി ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് എന്റെ വീട്ടില് ഫാമിലി ആയിട്ട് ഇവിടെ ചെമ്പുക്കാവിടെ ഞങ്ങള് ഓണം ഞങ്ങൾ ഒന്നിച്ച് കൂടിയിരുന്നു. പക്ഷെ അതും ഞങ്ങൾ ഉദ്ദേശിച്ച പോലെയുള്ള ഓണം സെലിബ്രേഷൻ ചെയ്യാൻ പറ്റിയില്ല. അത് അതും പൊളിഞ്ഞു എല്ലാം കൂടി. പപ്പയുടെ അവിടെ പെരുന്നാളായിരുന്നു. അതിന് പോയി അവിടെ അവിടെ പക്ഷെ അവിടെയും ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. തകർന്നു പോയി. ഉത്രാട വീഡിയോ പോയോടുകൂടി അത് പോയി. പിന്നെ പുലിക്കളി എടുക്കാനുള്ള താല്പര്യം പോയി. പെരുന്നാൾ വീഡിയോ പുലിക്കളി വീഡിയോ എടുക്കാൻ വീഡിയോ ഞങ്ങൾ എടുത്തു പൊളിഞ്ഞു. ബർത്തഡേക്കാരൻ ഉണ്ടാക്കിയ പായസമാണ്. പായസം വെച്ചു പായസം ചൂടാക്കി പൊന്നു സെറ്റപ്പ് ആക്കി എടുക്കുന്നത് അടുത്ത ആള് വെയിറ്റിംഗ്. പായസം കുടിക്കാൻ അടുത്ത ബർത്തഡേക്കാരൻ വെയിറ്റിംഗ് ആണ്. വെയിറ്റിംഗ് പായസാണ് പാലട പ്രഥമൻ. പ്രഥമൻ അല്ല പാലട. അത് അടപ്രഥമൻ അല്ലല്ലോ. പാലട പ്രഥമൻ എന്ന് പറയും. ഹാപ്പി ബർത്ത്ഡേ ചിമ്പു. അപ്പൊ ഞങ്ങൾ അന്ന് തന്നെയാണ് അവന്റെ ബർത്ത്ഡേ. ക്രിസ്മസ് സമ്മാനം
നമ്മള് ബാംഗ്ലൂരിലുള്ളപ്പോ വിച്ചുവിന്റെ കേക്കുമ്പോ ചിമ്പുവിന്റെ രണ്ടുപേരും കൂടി മുറിച്ചു ചിമ്പു തീർച്ചയായിട്ടും പറയാണ്ടോ എനിക്കിപ്പോടെ സർപ്രൈസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല ഗൈസ്. കാരണം ഒരു ത്രെഡ് ചെയ്യാണെങ്കിൽ ഞാൻ പുറത്ത് പോവാണ്ടെങ്കിലാണ് അത് വിച്ചന്നെ എന്നെ കൊണ്ടാക്കുക, വിച്ചന്നെ എന്നെ ഡ്രോപ്പ് ചെയ്ത് പിക്ക് ചെയ്ത്. അപ്പൊ ഒന്നും നടക്കില്ല. ഞാൻ പരത്തനകാരൻ കുടിക്കുന്നു. അപ്പൊ സങ്കട് പോയി നിക്ക്, എനിക്ക് ഈ ക്യാമറ ഇങ്ങോട്ട് ഓടാൻ വയ്യ. രണ്ടാളും കുടിക്കുന്നു. ഈ ഓണവും എല്ലാ സാധനങ്ങളും ഒരുമിച്ച് വന്നുല്ലേ, അവിടെയാണ് പെട്ട ഒക്കെ കൂടി ഒരുമിച്ച് വന്ന് ആകെ അടുത്ത പടത്തില് നമ്മൾ സൂപ്പറായിരിക്കും. വേറെ എന്തേലും വേറൊരു സ്ഥലത്ത് ഒരു ട്രിപ്പ് പോയിട്ട് അവിടെ ആയിരിക്കണം. ആ അപ്പൊ ഇങ്ങനെ തന്നെയാണ് നടത്തോല്. നന്നായി ഞാൻ പോവുക. അപ്പൊ നമ്മുടെ അപ്പയുടെ ബർത്ത്ഡേ വീഡിയോ നമ്മൾ എല്ലാരും കണ്ടത് ആയിരിക്കണം. ആദ്യം അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് എന്റെ ജിമ്പുന്നും ബർത്ത്ഡേ. യെസ്, എന്നെ പറ്റിട്ട് നിങ്ങൾ കേട്ട് കാണും. യെസ്, പ്രത്യേകിച്ച് പറയുന്നത് വേണ്ട. നമ്മള് സാധാരണ പോലെയൊക്കെ തന്നെ എപ്പോഴും വല്ല ഞങ്ങൾ തല്ലി പിടിക്കാറുണ്ട്, കൂട്ടുകൂടാറുണ്ട്, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ ഞങ്ങളെ പോലെ ഞങ്ങളെ ഉണ്ടാവുള്ളൂ ഞങ്ങൾക്കറിയാം. പിന്നെന്താ പറയാ, അപ്പൊ ഒരു കുഞ്ഞു സെലിബ്രേഷൻ. ഞങ്ങളുടെ എല്ലാവരുടെ മുഖത്ത് ഒരു പിടുത്തം ഉണ്ടാവും. ഇപ്പൊ ഈ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഞങ്ങൾക്ക് ഒന്നിനും അല്ലെങ്കിൽ സന്തോഷമാണോ സങ്കടമാണോ, ഞങ്ങളീ പുലിക്കിളി പോലും പൂരത്തിന് പോയി കവള ചെയ്ത ആൾക്കാരാ. പുലിക്കിളി വരെ കവള ചെയ്ത അതിന് വരെ ഞങ്ങള് പോയില്ല. നമ്മുടെ ആ ഉത്രാട വീടിയ പോയോടുകൂടി ഞങ്ങൾ സത്യം പറഞ്ഞ ഇന്നോട്ട് ഇനി വേണ്ട ഒരു കുന്തടന്നുള്ള രീതി. പിന്നെ എന്താ പറയാ, എന്താ പറയാ, അങ്ങനത്തെ ഒരു അവസ്ഥ. പെരുന്നാൾ എടുത്തില്ല, ഇത് എടുത്തില്ല. ഇപ്പോഴും ഇത് എടുക്കുമ്പോ എല്ലാവരുടെ മുഖത്തും എന്താ പറയാ ഒരു ഇതാണ്. ശരിയാവും വിചാരിക്കാം, നല്ലതിനാന്ന് വിചാരിക്കാം. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി കാണുമ്പോഴേക്കും തടിയും പൊട്ടും. ന്യൂ വീഡിയോ.